ചിക്കൻ നടു പൊളിച്ചിട്ട് പിന്നെ അതിൻ്റെ മേലെ ലെമണ് വീത്തണം. ഒരു 1.5 ലെമണൊക്കെ വീത്താം. അതിന് ശേഷം അതിൻ്റെ മേലെ പിന്നെ ഉപ്പ് കുറച്ചിങ്ങനെ വിതറുക. ഉപ്പ് ഇങ്ങനെ വിടുക. ഉപ്പ് മേലെ ഇങ്ങനെ വിതറിക്കൊണ്ടിരിക്കുക. കുറച്ച് ഉപ്പ് വേണം കേട്ടോ. ഇങ്ങനെ ലെമണും അതേപോലെ തന്നെ ഈ ഉപ്പിട്ടിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെക്കണം എന്നാണ് പറയുന്നത്. അതിനുശേഷം ഗാർലിക്കും ജിഞ്ചറും മിക്സ് ചെയ്തിട്ട് ഇടിച്ചിട്ട് നല്ല ഗ്രൈൻഡ് ചെയ്തിട്ട് നമ്മൾ ഇടിച്ചിടിച്ചിട്ട് അതിൻ്റെ ഒരു പരുവാക്കിയിട്ട് അതിൻ്റെ മേലെ മസാല തേക്കുക. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ മറ്റേ ബംഗ്ലാദേശിയാണ് നമ്മളെ മെയിൻ ഷെഫ് ഭയങ്കര സ്പീഡാണ്. ആള് പുലിയാണ് ഷെഫ്. ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ മിക്സ് മസാല ഇട്ടിട്ടുണ്ട്. അവർക്ക് ഇത് കുരുമുളക് ഇട്ടിട്ടുണ്ട്. അവർക്ക് ഡാൽഡ മിക്സ് മസാല അറബിക്ക് ഒമാനി മസാല ഇട്ടിട്ടുണ്ട്. അവർ ജീര പൗഡർ കുറച്ചിടുക, കൂടുതലില്ല, കുറച്ച്. പിന്നെ വേറെന്താ? കറി കറി പൗഡർ ഒരു ഏകദേശം 1 ടീസ്പൂണ് ഇടാം. 1 ടീസ്പൂണ് കറി പൗഡർ. അതൊക്കെയാ കുറച്ച് അതിൽ ഇങ്ങനെ നൈസായിട്ട് മുളകും പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ഓയിലിടുക, കുറച്ച് ഓയിൽ. ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ മസാല മിക്സ് ചെയ്തിട്ട് ഇതിന് മേലെ തേക്കുന്നത്. उसमें साल्ट नहीं डालने का, इसमें साल्ट नहीं डालने का. ഇതിട്ടിട്ട് അങ്ങോട്ട് ഉഷാറാക്കുന്ന മസാല. ഇത് ഇങ്ങനെ ഒരു 10 മിനിറ്റ് വെക്കണം. വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യണം? ഇതിപ്പോൾ അങ്ങനെ വെച്ച് തേമ്പിടുക. ഇതാണ് आधा घंटा ഇറക്കിനേക്കാൻ വേണ്ടിയിട്ട് ഒരു 1/2 മണിക്കൂറോളം ഇതിങ്ങനെ എടുത്ത് വെക്കണം. എന്നാലും മസാല കഴിയുമ്പോൾ ഇങ്ങനെ പിടിക്കുള്ളൂ. സല്ലാജ में रखेगा नहीं, बाहर रखेगा. പുറത്ത് വെക്കുക ചെയ്യുക. സല്ലാജിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെക്കണ്ട. ഇത് മെയിൻ ഇൻഗ്രീഡിയൻസ് ഇതാ. ഞാൻ പച്ച മസാല തേച്ച് അതിന് ശേഷം ഇപ്പോൾ നമ്മളിതാ ഇത് തേച്ചുകൊണ്ടിരിക്കുകയാണ് മസാല. ഇതിങ്ങനെ അധികം ഈ ലെമൺ ഉണ്ടല്ലോ, ലെമണ് ഒരു 1.5 ലെമണുണ്ട് തേച്ചിട്ട് ഇതാക്കിയാൽ നല്ല പുളിയും കാര്യങ്ങളൊക്കെ വരും. മസാല പിടിച്ച് കഴിഞ്ഞാൽ ഉഷാറാവും. ഇത്രയുള്ളതിൻ്റെ പരിപാടി. ഇത് അറബിക്ക് ഒരു ഇതാണ്, കുക്കാണ്. അവർ കഴിക്കുന്നൊരു ഇതാണിത്. ഇത് ഭയങ്കര ടേസ്റ്റിയാണ് സാധനം. ഇത് വെച്ചാലേ മസാല കണ്ട് പിടിച്ച് കഴിഞ്ഞാൽ ആദ്യം ഉപ്പ് കുറച്ച് മുന്നേ തന്നെ തേച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ अभी कुछ डालते उसका कलास है ना? ओके. अभी ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് അല്ലേ? കിतना മിനിറ്റ് रखने का? ഒരു 20 അല്ലെങ്കിൽ അരമണിക്കൂറോ അല്ലെങ്കിൽ 20 മിനിറ്റ് വെക്കുക. എത്ര വെച്ചാലും മസാല പിടിക്കും. 1 घंटा भी रुक सकते हैं, 2 घंटा रुक सकते हैं, 1 घंटा रुकेगा हो जाएगा. ടേസ്റ്റ് ज़्यादा आएगा. ഓക്കെ. ഇതാണ് ഇപ്പോൾ അതിൻ്റെ ലെവല്. ഇത് ഇനി എടുത്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ ഇത് എടുത്തിട്ട് ഓവനിൽ വെക്കണം. ഓവനിൽ ഒരു മണിക്കൂർ വെക്കണം. അത്രേ, എന്നാലേ അത് കുക്കായി കിട്ടുള്ളൂ എന്ന് പറയണം കേട്ടോ. 1 മണിക്കൂർ ഓവനിൽ വെക്കണം. ഇനി ഫോയിലിൽ വെച്ചിട്ട് അത്
ഏകദേശം 1 മണിക്കൂർ ഓവനിൽ വെക്കണം, എന്നാലും കുക്കായി കിട്ടുള്ളൂ. ഇവർ പറയാൻ ചിക്കൻ നശിച്ചു പോയി. ഓക്കെ.